हरे कृष्णा माता जी। हरे कृष्णा। हरे कृष्ण। हरे कृष्णा। हरे कृष्ण माता जी। हरे कृष्णा। हरे कृष्णा। हरे कृष्णा। हरे कृष्ण. നമുക്ക് ആദ്യം ഒരു ഭജനയോടെ തുടങ്ങാം. നമ്മുടെ ഭക്തിവിനോദ് താക്കൂറിന്റെ ശരണാഗതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഓയേ വൈഷ്ണവ താക്കൂർ. ഓയേ വൈഷ്ണവ താക്കൂര ദ്വയര സാഗര വിദാസേ കരുണ കോരി. ഓയേ വൈഷ്ണവ താക്കൂര ദ്വയര സാഗര വിദാസേ കരുണ കോരി. दिया पाद जय सोधो हे रामया तोमारा चरण धोरे. दिया पाद जय सोधो हे रामया तोमारा चरण धोरे. ओ हे वैष्णव ठाकुरा द्वयरा सागरा विदासे करुणा कोरे. छाया बेगाधोमी छाया दोषा सोधी छाया गुणा देहोदा. छाया सत्संग देहो हे आमारे भोषे जी संगे रे आसे. एकाकी आमारा नहीं पाया बाला हरिनामा संकीर्तने. तुम्ही कृपा कोरी श्रद्धा बिंदु दिया देहो कृष्ण नाम धाने. कृष्णा से तुम्हारा कृष्ण दीते पारो तुम्हारा शक्ति আছে. আমি তো कंगाल कृष्णा कृष्णा बोली ढाईटावा पाचे पाचे. ओहे वैष्णव ठाकुरा द्वयरा सागरा विदासे करुणा कोरी. दिया पादे जय सोदो हे रामया तो चरण धोरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. जय प्रभुपद प्रभुपदा जय प्रभुपदा नित्य गौर हरि बोल नित्य गौर हरि बोल. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഈ ഭജനയുടെ അർത്ഥം നോക്കാം. ഓയേ വൈഷ്ണവ ഠാകുര ദ്വയരാ സാഗര വിദാസേ കരുണാ കോരി. ഓ ബഹുമാന്യനായ വൈഷ്ണവ, ദ്വയരാ സാഗര കാരുണ്യത്തിന്റെ സാഗരമേ, ഈ ദാസനോട് ഏദാസേ കരുണ കോരി ഈ ദാസനോട് അങ്ങ് കരുണ കാണിക്കണമേ. വൈഷ്ണവ ആചാര്യനെ ഓട് പറയുന്നതാണ്. ഓ വൈഷ്ണവ ആചാര്യ, ബഹുമാന്യനായ വൈഷ്ണവ ആചാര്യ, കാരുണ്യത്തിന്റെ സാഗരമേ, ഈ ദാസനോട്
കരുണയായിരിക്കണമേ, കരുണ ചൊരിയണമേ. അപ്പൊ നമ്മളുടെ ഈ ബംഗാളിയിലാണ് ഈ ഭജന എഴുതിയിരിക്കുന്നത്. എന്നാലും നമ്മൾ മലയാള ഭാഷയായിട്ട് നല്ല ഒരുപാട് സാമ്യം വരുന്നുണ്ട്. ദിയ പാധ ജയ സ്വതോ ഹേ ആമയ തോമാര ചരണ ധോരേ. ദിയ പാധ ചായ, അങ്ങയുടെ ആ കാൽപാദങ്ങളില്, അങ്ങയുടെ താമര പോലുള്ള ആ കാൽപാദങ്ങളില് തണല്, ചായ കാൽപാദങ്ങളില് തണൽ എനിക്ക് ഏകണമേ, എന്നെ ശുദ്ധീകരിക്കണമേ. തോമാര ചരണധോരി, നിന്റെ താമര പാദങ്ങളിൽ ഞാനിങ്ങനെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. അപ്പൊ വൈഷ്ണവ ആചാര്യൻ കാരുണ്യത്തിന്റെ സമുദ്രമാണ്, കരുണ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ കാൽപാദങ്ങൾ തണലേകണമേ, ആ കാൽപാദങ്ങൾ കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ, അങ്ങയുടെ കാൽപാദങ്ങളിൽ ഞാൻ മുറുകെ പിടിക്കുന്നു. ഛായ ബേഗാദോമി ഛയ ദോഷാസോദി ഛയ ഗുണാദേഹോദാസ ഛയ സത്സംഗ ദേഹോ ഹേ ആമരെ ബോഷേ ജി സംഗേരാസേ. അപ്പൊ ഇവിടെ പറയുന്നത് എന്റെ 6 വികാരങ്ങളെ നിയന്ത്രിക്കുക. കൺട്രോൾ മൈ 6 പാഷൻസ്. എന്റെ 6 വികാരങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറയുമ്പോ നമ്മളിത് ഏതിലാണ് പഠിച്ചത്? 6 കാര്യങ്ങളെ നിയന്ത്രിക്കണം. കൂടാതെ ദോഷാസ്വതി, എന്റെ 6 തെറ്റുകളെ തിരുത്തി തരണം. എന്റെ 6 ഗുണങ്ങളെ 6 ഗുണഗണങ്ങൾ എനിക്ക് നൽകണം. കൂടാതെ 6 തരത്തിലുള്ള വിശുദ്ധ സഹവാസം എനിക്ക് നൽകണം. ഈ 6 കാര്യങ്ങൾ ഇങ്ങനെ 6 വെച്ച് നമ്മൾ എവിടെയാ പഠിച്ചത് ഓർക്കുന്നുണ്ടോ? ഉപദേശാമൃതത്തിലാണ് മാതാജി. ഹരിബോൽ. ഉപദേശാമൃതത്തിലെ 6 കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടത് ഏതൊക്കെയാണ്? വാച്ചോ വേഗം, മനസ്സോ വേഗം, ക്രോധോ വേഗം. ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. എല്ലാം ഓർമ്മ വരുന്നില്ല മാതാജി. ഹരിബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ വാച്യോവേഗം, മനസ്സ് ക്രോധവേഗം, ജിഹ്വാവേഗം, ഉദര ഉപസ്ഥവേഗം. ആ 6 കാര്യം, നമ്മളുടെ വാക്ക്, അതാണ് ഈ 6 കാര്യങ്ങളെ എനിക്ക് നിയന്ത്രിക്കാനായിട്ട് എന്നെ പഠിപ്പിച്ചു തരൂ, എന്നെ പഠിപ്പിക്കൂ 6 വികാരങ്ങൾ നിയന്ത്രിക്കാൻ. അതായത് നമ്മളുടെ വാക്ക്, മനസ്സ്, ക്രോധം, ഉദരം, ക്രോധം, ജിഹ്വ നാവ്, ഉദരം ഉപസ്ഥ. ഉദരം എന്ന് പറയുമ്പോൾ വയറ്, ഉപസ്ഥ ജനനേന്ദ്രിയം. ഈ 6 കാര്യങ്ങളെ നിയന്ത്രിക്കാൻ എന്നെ പഠിപ്പിച്ചു തരണമേ. ഛായ ദോഷാധോതി, എന്റെ 6 തെറ്റുകൾ. നമ്മൾ ആ 6 ഉപദേശാമൃതത്തിലെ 2ാമത്തെ ശ്ലോകത്തില് നമ്മളെ ഭക്തിക്ക് വിനാശം വരുത്തുന്ന 6 കാര്യങ്ങൾ പറഞ്ഞു. അത് ഓർമ്മയുണ്ടോ? എന്തായിരുന്നു? ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ. അത്യാഹാര പ്രജൽപോ നിയമാഗ്രഹ ജനസംഗച്ച ലൗല്യം ച ഷഡ്വീർഭക്തിർ വിനശ്യതി. ഹരി ഹരി ബോൽ. അതെ, ഹത്യാഹാരം, ആവശ്യത്തിൽ കൂടുതൽ ആഹാരം കഴിക്കുക, അല്ലെങ്കിൽ ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ സമ്പാദിക്കുക. അത്യാഹാര പ്രയാസ, കഠിനാധ്വാനം. പ്രജൽപ, നിയമാഗ്രഹ, ജനസംഘ, ലൗല്യം. നിയമാഗ്രഹം എന്ന് പറയുമ്പോൾ 2 അർത്ഥം വരുന്നുണ്ട്. അമിതമായി നിയമങ്ങൾ പാലിക്കുക, എന്തിനാണ് പാലിക്കുന്നതെന്ന് അറിയാതെ നിയമം പാലിക്കുക. പിന്നെ നമ്മൾ യമനിയമങ്ങളെ പാടെ ഒഴിവാക്കുക. പിന്നെന്താണ്? ലൗല്യം, അത്യാർത്തി, പിന്നെ മറ്റ് ഭക്തരല്ലാത്തവരുമായിട്ടുള്ള സംഘം. ഇതെല്ലാം ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. അപ്പൊ ഇതെല്ലാം എന്റെ ദോഷമാണ്. ആ 6 തെറ്റുകളെ എനിക്ക് തിരുത്തി തരണമേ. എന്റെ ഭക്തിയെ നശിപ്പിക്കുന്ന ആ 6 കാര്യങ്ങളുണ്ട്. ആ 6 തെറ്റുകൾ, എന്നിലുള്ള ആ 6 തെറ്റുകളെ എനിക്ക് തിരുത്തി തരണം. ആദ്യം പറയുന്നത് എന്റെ 6 വികാരങ്ങൾ നിയന്ത്രിക്കാൻ സഹായിക്കണം, എന്നെ പഠിപ്പിക്കൂ, എന്റെ 6 തെറ്റുകൾ നിയന്ത്രിക്കൂ. പിന്നെ ഗുണാദേഹോദാസേ, അതായത് 6 ഗുണങ്ങൾ, നമ്മളെ ഭക്തിക്ക് അനുകൂലമായിട്ടുള്ള 6 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അത് ഓർമ്മയുണ്ടോ? 3ാമത്തെ ശ്ലോകം. ഉത്സാഹ നിശ്ചയ ധൈര്യ കർമ്മ പ്രവർത്തന സംഗത്യാഗ സദോവൃത്തെ ഷഡ്വീർഭക്തി പ്രസിദ്ധതി. ഹരിബോൽ. അപ്പൊ ഉത്സാഹം വേണം, നിശ്ചയദാർഢ്യം വേണം, ധൈര്യ ക്ഷമ വേണം. ഉത്സാഹ, നിശ്ചയ, ധൈര്യ. തത്തത് കർമ്മ പ്രവർത്തന, നമ്മള് ചെയ്യേണ്ട ഭക്തിക്ക് അനുകൂലമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതായത്
16 മാല ജപിക്കുക. കൂടാതെ നമ്മള് എന്താണ് യമനിയമങ്ങൾ പാലിക്കുക. പിന്നെ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം അങ്ങനെയുള്ള ഭക്തിയുത സേവനങ്ങൾ. ഇതാണ് തത്തകർമ്മ പ്രവർത്തന. സംഘത്യാഗാ തതോവൃത്തി. ഭക്തരുമായിട്ട് സംഘം കൂടുക, ഭക്തരല്ലാത്തവരുമായിട്ടുള്ള സംഘം ഒഴിവാക്കുക. തതോവൃത്തി. സദോവൃത്തി എന്ന് പറഞ്ഞാൽ പൂർവാചാര്യന്മാരുടെ കാൽപാദം പിന്തുടരുക. ഈ 6 കാര്യങ്ങൾ നമ്മുടെ ഭക്തിക്ക് അനുകൂലമായിട്ടുള്ളതാണ്. ആ 6 ഗുണങ്ങൾ, ഭക്തിയിൽ മുന്നേറുന്ന 6 ഗുണങ്ങൾ എനിക്ക് നൽകണമേ. പിന്നീട് എന്താണ് പറയുന്നത്? ഛായ സത്സംഗ ദേഹോഹേ ഹമാരെ. അതായത് എനിക്ക് 6 തരത്തിലുള്ള വിശുദ്ധമായ സഹവാസം നൽകണമേ. അപ്പൊ 6 തരത്തിൽ നമ്മൾ ഭക്തരുമായിട്ട് പ്രീതി ലക്ഷണമായിട്ടുള്ള 6 കാര്യങ്ങൾ നമ്മൾ ഈ ഉപദേശാമൃതത്തിൽ പഠിച്ചു. 4-ാമത്തെ ശ്ലോകം ഓർമ്മയുണ്ടോ? 4-ാമത്തെ ദദാതി പ്രതിഗൃഹ്ണാതി ഗുഹ്യമാഖ്യാതി വൃച്ഛതി തേ ബോധയതേ ചൈവ ഷഡ്വിധം പ്രതിലക്ഷണം. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. അപ്പോ ദദാതി പ്രതിഗ്രഹണാദി, നമ്മൾ കൊടുക്കുക, ഗിഫ്റ്റ് കൊടുക്കുക. ഭക്തന്മാരുമായിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നു. നമ്മൾ ഭക്തന്മാര് തരുന്ന സമ്മാനങ്ങൾ നമ്മൾ വാങ്ങിക്കുന്നു, സ്വീകരിക്കുന്നു. ഗുഹ്യമാക്കിയാതി പൃച്ഛതി, നമ്മളുടെ രഹസ്യങ്ങൾ ഉയർന്ന ഭക്തന്മാരിൽ നിന്ന് നമ്മൾ ഉയർന്ന ഭക്തന്മാരെടുത്ത് നമ്മളുടെ ഭക്തിയിലുള്ള തടസ്സങ്ങൾ, അങ്ങനെയുള്ള രഹസ്യങ്ങൾ പറയുക, അവരിൽ നിന്ന് കേൾക്കുക. പിന്നെന്താണ്? ഗുംഥേ ഭോജേതേ ചെയ്യുക, പ്രസാദം കൊടുക്കുക, പ്രസാദം സ്വീകരിക്കുക. ഇങ്ങനെയുള്ള ഭക്തന്മാരുമായിട്ടുള്ള സംഘം ചേരുന്ന ഈ കാര്യങ്ങൾ എനിക്ക് നൽകണമേ. ആ സഹവാസം, വിശുദ്ധമായ ഭഗവാനുമായിട്ടുള്ള സഹവാസം എനിക്ക് നൽകണമേ. ഇതാണ് ഈ 2-ാമത്തെ സ്റ്റാൻസയിൽ, ഈ ഭജനയിൽ പറയുന്നത്. അടുത്ത നോക്കാം. ഏകാകിയാമാരാ നഹി പായാ ബല ഹരിനാമ സങ്കീർത്തനേ തുമി കൃപാ കൂരി ശ്രദ്ധാ ബിന്ദു ദിയാ ദേഹോ കൃഷ്ണ നാമധാനേ. അപ്പൊ ഇവിടെ പറയുന്നു, ഏകാകി അമര നഹി പായ ബല. ബല എന്ന് പറഞ്ഞാൽ ബലമില്ല. ഏകാകി അമര, എനിക്ക് ഒറ്റയ്ക്ക് എനിക്ക് ആ ഭഗവാന്റെ ഹരിനാമ സങ്കീർത്തന, ഹരിയുടെ ആ പുണ്യനാമ സങ്കീർത്തനം ഒറ്റയ്ക്ക് നടത്താനുള്ള ബലം, ശക്തി ഞാൻ കണ്ടെത്തുന്നില്ല, എനിക്ക് കിട്ടുന്നില്ല. ഒറ്റയ്ക്ക് ഹരിനാമ സങ്കീർത്തനം ചെയ്യാനുള്ള ശക്തി എനിക്ക് കിട്ടുന്നില്ല. തുമ്മി കൃപ കോരി, അങ്ങയുടെ കൃപ, അങ്ങ് കൃപ ചൊരിയുക. ശ്രദ്ധാ ബിന്ദു ദിയ, കൃഷ്ണന്റെ ആ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ വിശ്വാസം. കൃഷ്ണനാമത്തിൽ, കൃഷ്ണൻ എന്ന ആ വിശുദ്ധ നാമത്തിൽ ഉള്ള ശ്രദ്ധ, ഒരു തുള്ളിയെങ്കിലും, ബിന്ദു ദിയ, ഒരു തുള്ളിയെങ്കിലും എനിക്ക് ആ ശ്രദ്ധ, ആ വിശ്വാസം, ഹരിനാമത്തിലുള്ള വിശ്വാസം. ദേഹോ കൃഷ്ണ നാമധാനെ, ആ കൃഷ്ണൻ എന്ന വിശുദ്ധ നാമത്തിൽ എല്ലാ നിധിയും, മഹത്തായ നിധി ലഭിക്കാൻ ഉള്ള വിശ്വാസം ഒരു തുള്ളി മാത്രമെങ്കിലും എനിക്ക് നൽകണമേ. ഭഗവാന്റെ നാമത്തിൽ ഒരു തുള്ളി വിശ്വാസം, ഭഗവാന്റെ നാമത്തിൽ. ആ ഏറ്റവും വലിയ ധനമാണല്ലേ ഹരിനാമം. എല്ലാത്തിലും വലിയ ധനമാണ്, നമുക്ക് കിട്ടിയ നിധിയാണ് ഈ ഹരിനാമം. ആ ഹരിനാമത്തിൽ ഒരു തുള്ളിയെങ്കിലുമുള്ള ആ വിശ്വാസം എനിക്ക് തരണമേ. എനിക്ക് ഒറ്റയ്ക്ക് ഹരിനാമ സങ്കീർത്തനം ചെയ്യാനുള്ള ശക്തിയില്ല. അതുകൊണ്ട് അങ്ങയുടെ അനുഗ്രഹം, ആചാര്യന്റെ അനുഗ്രഹം ചൊരിയുക, അനുഗ്രഹം ആഗ്രഹിക്കുകയാണ്. അപ്പൊ അങ്ങനെ അനുഗ്രഹിക്കണമേ. ഭഗവാന്റെ നാമത്തിലുള്ള ആ വിശുദ്ധ നാമത്തിൽ, ആ വിശുദ്ധ നാമം എന്ന് പറഞ്ഞാൽ എല്ലാ നിധിയും ഇരിക്കുന്നതാണ് ആ നാമം. ആ നാമത്തിലുള്ള ഒരു തുള്ളിയെങ്കിലും വിശ്വാസം എനിക്ക് അങ്ങ് തന്ന് അനുഗ്രഹിക്കണമേ. കൃഷ്ണ സേ തോമാരാ കൃഷ്ണ ദീതേ പാരോ തോമാരാ ശാഗതിയേ আমি তো कंगाल കൃഷ്ണ കൃഷ്ണ ബോലി ധൈദാവ പാചേ പാചേ. കൃഷ്ണാസെ തോമാര, കൃഷ്ണൻ അങ്ങയുടേതാണ്. കൃഷ്ണ ദീതേ പരോ, അപ്പോ കൃഷ്ണൻ അങ്ങയുടേതാണ്. അങ്ങേക്ക് അതെനിക്ക് തരാനുള്ള ശക്തി അങ്ങേക്കുണ്ട്. അങ്ങേക്ക് ഭഗവാനെ തരാനുള്ള ശക്തി, നമുക്ക് ഭഗവാനെ തരാൻ, നമുക്ക് നേരിട്ട് ഭഗവാനെ സമീപിക്കാൻ സാധിക്കില്ല. ഭഗവാൻ
ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ കൂടെയാണുള്ളത്. അപ്പൊ ആ ഭഗവാൻ അങ്ങയുടേതാണ്. ആചാര്യനോട് പറയുന്നു, കൃഷ്ണൻ അങ്ങയുടേതാണ്. അങ്ങേക്കാണ് അങ്ങേക്ക് ആം, ആ ആ ആ കൃഷ്ണനെ എനിക്ക് തരാനുള്ള ശക്തിയുണ്ട്. അതുകൊണ്ട് എന്താ ചെയ്യുന്ന, അമീതോ കങ്കാല, ഞാൻ ഓടി ഉറക്കെ വിളിച്ചുകൊണ്ട് അങ്ങയുടെ പുറകെ ഓടുകയാണ്. എന്ത് പറഞ്ഞുകൊണ്ടാണ് ഓടുന്നത്? കൃഷ്ണ കൃഷ്ണ ബോലി, കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട്, ദൈ തവ പാച്ചേ പാച്ചേ, കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയുടെ പുറകെ ഓടി ഉറക്കെ വിളിച്ചു, കൃഷ്ണ കൃഷ്ണ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് അങ്ങയുടെ പുറകെ ഓടുകയാണ്. അപ്പൊ കൃഷ്ണനെ തരാനുള്ള ശക്തി അങ്ങേക്ക് മാത്രമേ ഉള്ളൂ. കൃഷ്ണൻ അങ്ങയുടേതാണ് എന്ന് ആചാര്യനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ നമ്മുടെ വൈഷ്ണവ ഠാക്കൂർ, ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ഗുരു ആരാണ്? ഭക്തി വിനോദ ഠാക്കൂറിന്റെ ഗുരുവാണ് ശിക്ഷാഗുരു. ഹരേ കൃഷ്ണ. നമ്മൾ 4ാം ക്ലാസ് ആണ് കേൾക്കാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ലേ മാതാജി? ജഗന്നാഥദാസ് കേൾക്കുന്നുണ്ട് ബാബു. മാതാജി. ശ്രീല ജഗന്നാഥ ജഗന്നാഥദാസ് ബാബാജി. ജഗന്നാഥദാസ് ബാബാജിയോട് പ്രാർത്ഥിക്കുകയാണ്. ആചാര്യൻ വൈഷ്ണവ ഠാക്കൂറയോട്, അല്ലെ, കരുണാനിധിയായ ഭഗവാനെ, നമുക്ക് ഭഗവാനെ ലഭിക്കാൻ തീർച്ചയായിട്ടും ആചാര്യനിൽ കൂടെ സാധിക്കുകയുള്ളൂ. ഭക്തി വിനോദ ഠാക്കൂർ കി ജയ്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഓരോ ഭക്തി സദാചാര ക്ലാസ്സിന്റെ ആദ്യം നമുക്കിങ്ങനെ ഓരോ ഭജന വളരെ പ്രധാനമാണ്. അത് ആചാര്യന്മാര് രചിച്ച ഭജന, അതിൽ ഒരുപാട് അർത്ഥമാണുള്ളത്. ഒരുപാട് നമുക്ക് പ്രാക്ടിക്കലിയും എങ്ങനെയാണ് നമ്മള് ഭക്തിയിൽ മുന്നോട്ട് പോകണ്ടേ എന്ന ഒരുപാട് പാഠങ്ങൾ ഓരോ ഭജനയിലും നമുക്ക് ലഭിക്കുന്നതാണ്. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയ ചക്ഷുരുന്മീലിതമേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി ഭാഷ്യാർത്ഥദേശധാരി. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्णा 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 हरे हरे, हरे राम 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 हरे. ഗൗര ജഗന്നാഥദാസ് ബാബാജിയുടെ പ്രണാമ മന്ത്രം. ഗൗരാവിർഭാവ ഭൂമേസ്ത്വ നിർദ്ദിഷ്ട സജ്ജന പ്രിയ വൈഷ്ണവ സാർവഭൗമ ശ്രീ ജഗന്നാഥായ തേ നമഃ. വൈഷ്ണവ സമൂഹം മുഴുവൻ ആദരിക്കുകയും ചൈതന്യ ഭഗവാൻ അവതരിച്ച സ്ഥലം കണ്ടെത്തിയതായി സ്ഥിരീകരിക്കുകയും ചെയ്ത ശ്രീല ജഗന്നാഥദാസ് ബാബാജിക്ക് ഞാൻ ആദരപൂർവമായ പ്രണാമം അർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ കണ്ടു കഴിഞ്ഞ ക്ലാസ്സിൽ അദ്ദേഹം 144 വർഷമാണ് ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ദീക്ഷാ ഗുരുവിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. മധുസൂദൻദാസ് ബാബാജി, അദ്ദേഹത്തിന്റെ ലീലയും അദ്ദേഹത്തിന്റെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ കണ്ടു. വൃന്ദാവനത്തിൽ സൂര്യകുണ്ഡത്തിൽ വർഷങ്ങളോളം ഭജന ചെയ്തിരുന്നു, ജീവിക്കുകയായിരുന്നു ജഗന്നാഥദാസ് ബാബാജി. ജീവിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ രീതി. അപ്പൊ ജഗന്നാഥദാസ് ബാബാജിയുടെ ഭജന എങ്ങനെയായിരുന്നു? വർഷത്തിൽ 6 മാസം നവദീപ് ധാമിലും 6 മാസം വൃന്ദാവനത്തില് വ്രജമണ്ഡലത്തിലുമായിരുന്നു. ജഗന്നാഥദാസ് ബാബാജിയിൽ നിന്ന് ശുദ്ധമായ ഭക്തി സേവനത്തെ കുറിച്ചുള്ള വിലപ്പെട്ട നിർദ്ദേശങ്ങൾ ഭക്തി വിനോദ് ഠാക്കൂറിന് ലഭിച്ചു. അദ്ദേഹത്തിന്റെ കാലത്ത് ഗൗര വ്രജമണ്ഡലത്തിലും പുരുഷോത്തമ ക്ഷേത്രത്തിലും ഏറ്റവും പുരോഗമിച്ച രസിക വൈഷ്ണവനായിരുന്നു ശ്രീ ജഗന്നാഥദാസ് ബാബാജി എന്ന് ഠാക്കൂർ പറഞ്ഞിരുന്നു. ഭക്തി വിനോദ് ഠാക്കൂർ പറഞ്ഞു, അദ്ദേഹം വ്രജമണ്ഡലത്തിലെയും ജഗന്നാഥപുരിയിലെയും ഏറ്റവും മികച്ച രസിക വൈഷ്ണവരായിരുന്നു. അപ്പൊ ശരിക്കും ഇദ്ദേഹം രസിക മഞ്ജരിയാണ് നമ്മുടെ ജഗന്നാഥദാസ് ബാബാജി. ഭക്തി വിനോദ് ഠാക്കൂർ അദ്ദേഹത്തിന് വൈഷ്ണവരുടെ പ്രധാനിയായ സാർവഭൗമ എന്ന പദവിയും ജഗന്നാഥദാസ് ബാബാജിക്ക് കൊടുത്തു. അപ്പൊ 125-ാമത്തെ വയസ്സില് അദ്ദേഹത്തിന്റെ ശരീരം ഇങ്ങനെ അർദ്ധവൃത്തം പോലെ ഇങ്ങനെ വളഞ്ഞു കൂനി ആണ് കാണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ കൺപോളകളെല്ലാം ഇങ്ങനെ വന്ന് കണ്ണ് മറഞ്ഞിരുന്നു. അത് രണ്ടുപേര് വന്ന് ഇങ്ങനെ കൺപോള ഇങ്ങനെ പിടിച്ചു തുറന്നാൽ മാത്രമേ അദ്ദേഹത്തിന് കണ്ണ് കാണാൻ പോലും സാധിക്കുകയുള്ളൂ. അപ്പൊ അദ്ദേഹം വിഗ്രഹാരാധന, അദ്ദേഹത്തിന്റെ പ്രതിഷ്ഠയായിരുന്നു ശ്രീ ഗിരിരാജ ഗോവർദ്ധന. അപ്പൊ ഗിരിരാജ ഗോവർദ്ധനയ്ക്ക് അദ്ദേഹം തുളസി മഞ്ജരികൾ അർപ്പിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ ദാസന്മാര് വന്ന് ഇങ്ങനെ കൺപോള ഇങ്ങനെ തൂങ്ങിക്കിടക്കും. അപ്പൊ കാണാൻ പറ്റാത്തത് കൊണ്ട് കൺപോള ഇരുവശത്തു നിന്ന് ശിഷ്യന്മാര് ആ കൺപോള ഉയർത്തും. അങ്ങനെയാണ് അദ്ദേഹം തുളസി മഞ്ജരികൾ ഇട്ടിരുന്നത്. പിന്നെ 142 വയസ്സായപ്പോൾ അദ്ദേഹത്തിന് നടക്കാനും കാണാനും ഒന്നും കഴിയുന്നില്ല.
അദ്ദേഹത്തിന്റെ സേവകനായ ബിഹാരി ലാലാണ് അദ്ദേഹത്തെ ഒരു കൊട്ടയിൽ ഇങ്ങനെ ചുമന്നുകൊണ്ടാണ് നടക്കുന്നത്. ഇങ്ങനെയുള്ള അവസ്ഥയാണെങ്കിലും ഒരു നാമസങ്കീർത്തനം ഉണ്ടാവുമ്പോൾ അദ്ദേഹം ആളങ്ങ് മാറും. കുട്ടയിൽ നിന്ന് 4 അടി ഉയരത്തിലാണ് കുതിച്ച് ചാടുന്നത്. ഭയങ്കര ആനന്ദത്തിൽ അദ്ദേഹം പാടാനും നൃത്തം ചെയ്യാനും തുടങ്ങും. ശാരീരിക പരിമിതിക്കിടയിലും അദ്ദേഹം ഊർജ്ജസ്വലമായി ഭജന നടത്തിയിരുന്നു. ജപത്തിലും കീർത്തനത്തിലും ഉച്ചത്തിൽ ജപിക്കാൻ അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായിരുന്നു. കീർത്തന വേളയിൽ അദ്ദേഹം പാടും, നിതായ് കി നാമ എനെ ചീതേ, കി നാമ എനെ ചീരേ, കി നാമ ദീതേ ചീരേ. ഓ ഭഗവാനെ നിത്യാനന്ദ, നിങ്ങൾ എത്ര മനോഹരമായ പേരാണ് കൊണ്ടുവന്നത്. ഓ നിതായ്, നിങ്ങൾ എത്ര മനോഹരമായ പേരാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നിതായ്, നിത്യാനന്ദ പ്രഭു തന്ന ആ പേരാണ് ഗൗറംഗ. ഏതാണ്ട് രാത്രി മുഴുവൻ ജപിച്ച ശേഷം അടുത്ത ദിവസം രാവിലെ അദ്ദേഹം വിഗ്രഹത്തിൽ 1108 ദണ്ഡ നമസ്കാരങ്ങൾ സമർപ്പിക്കും. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ ശരീരം വെച്ചിട്ടാണ് അദ്ദേഹം എല്ലാ ദിവസവും ഇത്രയും 1108 ദണ്ഡ നമസ്കാരം അദ്ദേഹത്തിന്റെ വിഗ്രഹത്തിൽ സമർപ്പിക്കുന്നത്. വൈഷ്ണവരെ സേവിക്കുന്നതിൽ അദ്ദേഹം എപ്പോഴും ഉത്സാഹം കാണിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഭക്ഷണക്രമം വളരെ ഭക്ഷണക്രമം വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു. അധികം ആഹാരം കഴിക്കില്ല അദ്ദേഹം. ചാതുർമാസ്യത്തിൽ ആ 4 മാസം അദ്ദേഹം ഒരു സന്യാസിയായി അദ്ദേഹം ജീവിച്ചിരിക്കുകയാണ്. ആ ബാബാജി സന്യാസം സ്വീകരിച്ചില്ലെങ്കിലും സന്യാസിയെ പോലെയാണ് ആ ബാബാജി വേഷം ധരിച്ച് അദ്ദേഹം ജീവിക്കുന്നത്. അദ്ദേഹത്തിന്റെ 6 മാസം ആ ചാതുർമാസ്യത്തിൽ അദ്ദേഹത്തിന്റെ ഭക്ഷണക്രമത്തെ കുറിച്ചാണ് പറയുന്നത്. ആദ്യത്തെ മാസം വൈകിട്ട് നാമജപം കഴിഞ്ഞ് വൈകിട്ട് 4 വാഴപ്പഴം മാത്രം കഴിക്കും. 2-ാമത്തെ മാസം പേരയ്ക്ക മാത്രം. 3-ാം മാസം അദ്ദേഹം ഈ മോരും വെള്ളം മാത്രം കുടിക്കും. 4-ാമത്തെ മാസം ഉപ്പില്ലാതെ വേവിച്ച വാഴപ്പൂവ് മാത്രം ഭക്ഷിക്കും. ഇതെല്ലാം വൈകിട്ട് മാത്രം. ഇത്രയും മാത്രമേ അദ്ദേഹം ഭക്ഷിക്കുകയുണ്ടായിരുന്നുള്ളൂ. പിന്നീട് അദ്ദേഹം ഏറ്റവും വലിയ ഒരു സംഭാവന നമുക്ക് തന്നത് എന്താണ്? ഭക്തി വിനോദ് ഠാക്കൂർ ജഗന്നാഥ് നമ്മുടെ ചൈതന്യ മഹാപ്രഭു ആവിർഭവിച്ച ആ സ്ഥലം കണ്ടെത്താനായിട്ട് അത് സ്ഥിരീകരിച്ചത് ഇദ്ദേഹത്തെ കൊണ്ടുവന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. അപ്പൊ തന്റെ കണ്ടെത്തലുകൾ സ്ഥിരീകരിക്കാൻ ഭക്തി വിനോദ് ഠാക്കൂർ ജഗന്നാഥ് ദാസിനോട് ചൈതന്യ പ്രഭു അവതരിച്ച് ആ സ്ഥലത്ത് കൊണ്ടുവരികയാണ്. ശരിക്കും ഭക്തി വിനോദ് ഠാക്കൂർ ഒന്നും പറയില്ല. അദ്ദേഹത്തെ ബിഹാരി ലാലിന്റെ അടുത്ത് പറയും, ഇന്ന സ്ഥലത്ത് അദ്ദേഹത്തിനെ കൊണ്ടുവരിക. അങ്ങനെ ആ സ്ഥലമാണോ എന്ന് ഉറപ്പിക്കാനാണ്. അവിടെ എത്തിയപ്പോ അദ്ദേഹം ആ കുട്ടയിൽ നിന്ന് ഉയർന്ന് ചാടുകയാണ്. ഏതോ അമര നിതായി ജന്മസ്ഥാൻ, നിമായി ജന്മസ്ഥാൻ, ഏതോ അമര നിമായി ജന്മസ്ഥാൻ, നിമായിയുടെ ജന്മസ്ഥാനമാണിത് എന്ന് കണ്ട്. അപ്പോഴാണ് നമ്മുടെ ഭക്തി വിനോദ് ഠാക്കൂർ അത് സ്ഥിരീകരിച്ചത്. ഗൗരംഗ പ്രേമത്തിന്റെ ലഹരിയിൽ ജഗന്നാഥദാസ് ബാബാജി ചൈതന്യ മഹാപ്രഭുവിന്റെ യോഗപീഠം കണ്ടുപിടിച്ചപ്പോൾ വായുവിൽ കുതിച്ചു ചാടി നൃത്തം ചെയ്യാൻ തുടങ്ങി. ജഗന്നാഥദാസ് ബാബാജിക്ക് ധാരാളം ശിഷ്യന്മാരുണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അദ്ദേഹത്തിന്റെ കുറെ ലീലകൾ പറഞ്ഞു. ഓരോ സന്ദർഭത്തിൽ അദ്ദേഹം തന്റെ ഭഗവാനോടുള്ള ഭക്തിയെ കാണിക്കുന്ന നമ്മളൊരു 18ഓളം അദ്ദേഹത്തിന്റെ ലീലകളെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഇന്ന് നമ്മൾ ബാക്കി ഭാഗമായിട്ട് അദ്ദേഹം തന്ന നിർദ്ദേശങ്ങളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ജഗന്നാഥദാസ് ബാബാജി നമുക്ക് പ്രാക്ടിക്കൽ ആയിട്ട് നമ്മളെ ഭക്തിയിൽ ഇംപ്രൂവ് ചെയ്യാൻ ഇദ്ദേഹത്തിന്റെ ഈ ലീലകൾ ഈ ടീച്ചിങ്സ് നമുക്ക് ഇൻസ്ട്രക്ഷൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ആദ്യം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ ഒരിക്കലും ഒരു നിരീശ്വരവാദിയായിട്ടോ അല്ലെ ഭക്തരല്ലാത്തവരുമായിട്ടോ കൂടുതൽ സംഘം ചെയ്യാനേ പാടില്ല എന്ന് പറയുന്നു. കൂടാതെ സ്ത്രീകളെ, അതായത് പുരുഷന്മാർ സ്ത്രീകളുമായിട്ടുള്ള സംഘവും സ്ത്രീകൾ മറ്റ് പുരുഷന്മാരുമായിട്ടുള്ള സംഘവും അങ്ങനെയുള്ള സഹവാസം തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. അപ്പോ ഭക്തരല്ലാത്തവരുമായിട്ടുള്ള സഹവാസം ഒഴിവാക്കുക. അസത് സംഘത്തെ ത്യജിക്കുക. അത് ഭക്തിക്ക് വിനാശമാണ്. മറ്റ് പുരുഷനും സ്ത്രീകളുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇപ്പൊ ക്ഷേത്രത്തിലൊക്കെ പോയി സേവനം ചെയ്യുമ്പോൾ ചിലപ്പം പുരുഷന്മാരും സ്ത്രീകളും എല്ലാരും സേവനം ചെയ്യുമല്ലേ, അപ്പൊ നമ്മൾ ഒന്നിച്ചാണല്ലോ. അതുപോലും നമ്മൾ ഒഴിവാക്കണം. അതാണ് സ്ത്രീകൾ വേറെ പുരുഷന്മാര് വേറെ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇരുത്തുന്നത്. അതാണ് കാരണം നമ്മൾ സ്ത്രീകളെയും പുരുഷന്മാരെയും ഈ ലോകത്ത് സൃഷ്ടിച്ചത് തന്നെ ഒരു പുരുഷൻ ഒരു സ്ത്രീ അന്യ സ്ത്രീ അല്ലെ പുരുഷൻ ഒന്ന് തൊടുമ്പോൾ തന്നെ
അത് നമ്മളെ മായ പിടിപെടും എന്ന് പറയുന്നത്. അതുകൊണ്ട് കഴിവതും അങ്ങനെയുള്ള മറ്റു സ്ത്രീകളും മറ്റു പുരുഷന്മാരുമായിട്ടുള്ള, അതായത് ഓപ്പോസിറ്റ് ജെൻഡറുമായിട്ടുള്ള സഹവാസം ഒഴിവാക്കണം. അത് എല്ലാ ആചാര്യന്മാരും പറയുന്ന ഒരു നിർദ്ദേശമാണ്. പിന്നെ ആരെയൊക്കെ ഒഴിവാക്കണം? ഭക്തരല്ലാത്തവരുമായിട്ടുള്ള സംഘം ഒഴിവാക്കണം. പിന്നെ ചില ആൾക്കാരുണ്ട് ഭക്തരുടെ വേഷത്തിൽ വന്ന് ചതിക്കുന്ന ആൾക്കാർ. ഇപ്പൊ രാവണൻ സീതയെ കൊണ്ടുപോയത് എങ്ങനെയാണ്? ഒരു സന്യാസി വേഷം ധരിച്ചാണ് വന്നത്. കൂടാതെ പൂതന എങ്ങനെയാണ്? ഒരു വ്രജവാസിയുടെ വേഷം ധരിച്ച് ആണ് പൂതന ഭഗവാനെ എടുക്കുന്നത്. അപ്പൊ അങ്ങനെ വേഷം കെട്ടി വരുന്ന ഭക്തന്മാർ, അവരെയും സൂക്ഷിക്കണം. അങ്ങനെയുള്ളവരുമായിട്ട് ഉള്ള സംഘവും ഒഴിവാക്കണം. പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട്, ജീവിതത്തിന്റെ പരമോന്നത ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നത് പതിവായി സ്ഥിരതയോടെ ഹരിനാമം ആവർത്തിക്കണം. സ്ഥിരത വളരെ പ്രധാനമാണ്. ഒരാളുടെ ജീവൻ പണയപ്പെടുത്തിയും അത് നിലനിർത്തണം. ഇപ്പൊ ഭഗവാനെ കിട്ടണം എന്നുണ്ടെങ്കിൽ നാമജപം അതൊരു ഫിക്സ്ഡ് റൗണ്ട്, അതായത് നമ്മൾ 16 മാല ജപിച്ചിരിക്കണം. അതിൽ ഒരു മാല പോലും നമ്മൾ ഒരു ദിവസവും മുടങ്ങാൻ പാടില്ല. ആ സംഖ്യ തീർത്തിരിക്കണം. അത് ജീവൻ മരണം ഏത് സാഹചര്യമാണെങ്കിലും, അന്ന് നമ്മളെ ജീവൻ പണയപ്പെടുത്തുന്ന എന്ത് സന്ദർഭം വന്നാലും, ഏത് അവസ്ഥ വന്നാലും, നമുക്ക് എല്ലാ ദിവസവും ഒരുപോലെ ആവണമെന്നില്ല. ഇപ്പൊ ചില ദിവസങ്ങളിൽ നമുക്ക് മരണം കാണും, ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ അത്യാവശ്യമായ ഘട്ടങ്ങൾ കാണും. എന്തോ ആയിക്കോട്ടെ, ഏതവസ്ഥയാണെങ്കിലും ഈ 16 മാല അത് ദിവസം നമ്മളുടെ കോട്ട അത് കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. ഇദ്ദേഹം ഒരു ദിവസം 2 ലക്ഷം നാമമാണ് എല്ലാ ദിവസവും ജപിക്കുന്നത്. 2 ലക്ഷം ഹരിനാമം ജപിക്കുകയാണ്. അപ്പൊ നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു 16 മാല നമ്മൾ ദിവസവും ജപിക്കണം. ഇദ്ദേഹം നിർദ്ദേശിക്കുന്നത് സമയം എന്ന് പറഞ്ഞാൽ രാവിലെ 3 മണി തൊട്ട് 7 മണി വരെ, രാവിലെ 3 തൊട്ട് 7 വരെയുള്ള സമയം അനുകൂലമാണ് നാമം ജപിക്കാനായിട്ട്. പിന്നീട് പറയുന്ന സമയം എന്ന് പറയുന്നത് 7 തൊട്ട് 11 വരെ, രാത്രി 7 മണി തൊട്ട് രാത്രി 11 മണി വരെ, അതിനിടയ്ക്കുള്ള സമയവും നമുക്ക് നാമം ജപിക്കാമെന്ന് പറയും. അപ്പൊ നമ്മൾ വിചാരിക്കും 7 തൊട്ട് 11 മണി വരെയുള്ള ആ സമയം എന്താണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം അന്ന് എത്രയായിരുന്നു, 200 വർഷങ്ങൾക്ക് മുമ്പ്. അപ്പൊ ആ സമയത്ത് പറയാന്ന് പറഞ്ഞാൽ അപ്പോ കറണ്ട് ഒന്നും ഇല്ല, എല്ലാരും രാത്രിയായ എല്ലാരും ഉറങ്ങാൻ കിടക്കും. ഇപ്പോ ഉള്ളവരെന്ന് പറഞ്ഞാൽ രാത്രി 1 മണി 2 മണി ആയാലും എപ്പോഴും ലൈറ്റും ടിവിയും ഫോണും ഒക്കെ ആയിട്ടിരിക്കുന്നതുകൊണ്ട് ഉറങ്ങില്ല, എല്ലാരും ബിസിയാണ്. അപ്പൊ ആ കാലഘട്ടത്തിൽ ആ സമയത്ത് ആരും ബിസിയല്ല, എല്ലാരും ഉറങ്ങുന്നു. അപ്പൊ ഉറങ്ങാന്ന് പറഞ്ഞാൽ മറ്റു ഡിസ്റ്റർബൻസ് ഒന്നുമില്ല. നമ്മൾ നാമം ജപിക്കുമ്പോ എല്ലാരും ഉറങ്ങുന്ന, പുറത്തു വേറെ ബഹളമൊന്നും ഇല്ലാത്ത ആ ഒരു ഏകാന്തമായിട്ടുള്ള ആ ഒരു സമയം, അത് വെച്ചിട്ടാണ് ജഗന്നാഥദാസ് ബാബാജി മഹാരാജ് പറയുന്ന രാവിലെ 3 മണി തൊട്ട് 7 മണി വരെ ആ സമയം, അല്ലെങ്കിൽ രാത്രി 7 തൊട്ട് 11 മണി വരെ. ഇപ്പം 7 മണി തൊട്ട് 11 മണി എന്ന് പറയുന്നത് നമ്മളുടെ ഈ കാലഘട്ടത്തിൽ അത് പ്രാക്ടിക്കൽ അല്ല. എന്നാലും നമുക്ക് വേറെ ഡിസ്ട്രാക്ഷൻ ഒന്നും ഇല്ലാത്ത സമയത്ത് നമ്മൾ നാമം ജപിക്കുക എന്നാണ് പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നത്, ദ്വാപര യുഗത്തിലെ അവതാരമാണ് കൃഷ്ണൻ, കലിയുഗത്തിലെ അവതാരമാണ് ഗൗരംഗ. നാം ആരുടെ കാലഘട്ടത്തിൽ ജീവിക്കുന്നുവോ ആ അവതാരത്തിന്റെ പേരും മഹത്വവും പാടണം. ഒരു രാജ്യത്തിൽ എന്ന പോലെ ഞങ്ങൾ ഭരിക്കുന്ന രാജാവിനെ സ്തുതിക്കുന്നു. ജയ സച്ചിനന്ദന ഗൗരഹരി, ജയ സച്ചിനന്ദന ഗൗരഹരി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞിരുന്നു, ഇദ്ദേഹം പറഞ്ഞത് എന്താണ്? നമ്മൾ ഒരുപാട് രാജാക്കന്മാരിങ്ങനെ, നാട്ടുരാജാക്കന്മാരിങ്ങനെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ ഏത് നാട്ടിലാണോ ഇരിക്കുന്നത് ആ രാജാവിനെ കീഴിലാണെങ്കിൽ ആ രാജാവിനെയാണ് നമ്മൾ പ്രകീർത്തിക്കേണ്ടത്. ആ രാജാവിനെ കുറിച്ചാണ് നമ്മൾ എന്താണ് പ്രകീർത്തിച്ച് സംസാരിക്കേണ്ടത്. അതേപോലെ നമ്മളിപ്പം താമസിക്കുന്ന ഏത് യുഗത്തിലാണ്? കലിയുഗത്തിലാണ്. കലിയുഗത്തിലെ രാജാവാണ് ഗൗരംഗ. ചൈതന്യ മഹാപ്രഭു ഗൗരംഗനായിട്ട് അവതരിച്ചു. ദ്വാപര യുഗത്തിലാണ് കൃഷ്ണനാണ് അവതരിച്ചത്. അപ്പൊ ഈ കലിയുഗത്തിൽ താമസിക്കുമ്പോൾ, ഇപ്പൊ നമ്മുടെ രാജ്യം കലിയുഗം ഉള്ള രാജ്യമാണ്. അപ്പൊ ആ രാജ്യം ഭരിക്കുന്നത് ഗൗരംഗയാണ്. അപ്പൊ ആ രാജാവിനെയാണ് നമ്മൾ സ്തുതിക്കേണ്ടത്. അതുകൊണ്ട് കൃഷ്ണനാമത്തെക്കാളും അദ്ദേഹം കൂടുതൽ പ്രാധാന്യം കൊടുത്തു. ജയ സച്ചിനന്ദന ഗൗരഹരി, ജയ സച്ചിനന്ദന ഗൗരഹരി. അപ്പൊ നമ്മൾ കണ്ടു കഴിഞ്ഞ ക്ലാസ്സില്, അദ്ദേഹം 125 വയസ്സ് വരെ ഇങ്ങനെ 6 മാസം ജഗന്നാഥ്പുരിയിലും 6 മാസം വൃന്ദാവനത്തിലുമായിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ അവസാന നാളായപ്പോ അദ്ദേഹം എന്ത് ചെയ്തു? എനിക്ക് വൃന്ദാവനത്തിൽ താമസിക്കാൻ ഒരു യോഗ്യതയില്ല, വൃന്ദാവനത്തിലൊക്കെ വലിയ വലിയ ഭക്തന്മാർക്ക് മാത്രം നിൽക്കാനേ പറ്റൂ, അതുകൊണ്ട് എനിക്ക് ഏറ്റവും കാരുണ്യം ചൊരിയുന്ന ഗൗരംഗയുടെ അടുത്ത്, അങ്ങനെ അദ്ദേഹം നവദീപ് ധാമില് അവസാനം പോവുകയാണ്, അങ്ങോട്ടേക്ക് മാറും. അപ്പൊ അദ്ദേഹം അത്രയും പ്രാധാന്യമാണ് ഗൗരനാമത്തിന് കൊടുക്കുന്നത്.
കൂടാതെ ഇദ്ദേഹം ആണ് നമുക്ക് ഏത് നാമം തന്നത്? കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ജഗന്നാഥദാസ് ബാബാജിയാണ്. ഏത് മന്ത്രമാണ് അദ്ദേഹം നമുക്ക് തന്നത്? നമ്മൾ എല്ലാ ദിവസവും അത് ചൊല്ലുന്നത്. श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर शिवासादि സാദി ഗൗര ഭക്തവൃന്ദ. അതെ, ആ പഞ്ചതത്വ മന്ത്രം നമുക്കെല്ലാം തന്നത് ജഗന്നാഥദാസ് ബാബാജി മഹാരാജാണ്. കൃഷ്ണനേക്കാളും കരുണയും പരോപകാരിയുമായ ഗൗരയെ ഒരിക്കലും മറക്കല്ല്. കൃഷ്ണൻ നീതി നിർവഹണത്തിൽ നിങ്ങളുടെ കുറ്റങ്ങൾ കണക്കിലെടുക്കുന്ന ഒരു നീതിമാനായ ഭരണാധികാരിയെ പോലെയാണ്. പക്ഷെ ഗൗരംഗ നിങ്ങളുടെ കുറ്റങ്ങൾ കണക്കെടുക്കില്ല. അപ്പൊ കൃഷ്ണനാണെങ്കിൽ നമ്മളുടെ കുറ്റങ്ങളെല്ലാം നോക്കി നീതിമാനായ ഭരണാധികാരിയെ പോലെ എല്ലാം നീതി നടപ്പാക്കിയാണ്. പക്ഷെ ഗൗരംഗ ചൈതന്യ മഹാപ്രഭു നമ്മളുടെ കുറ്റങ്ങൾ ഒന്നും കണക്കെടുക്കില്ല. നീതി നിർവഹണത്തിലാണ് കൃഷ്ണന് കൂടുതൽ താല്പര്യം. പക്ഷെ ഗൗരംഗയ്ക്കോ അദ്ദേഹത്തിന് കാരുണ്യം വിതറാനാണ്, എല്ലാവർക്കും കാരുണ്യം വിതറി കൊടുക്കാനാണ് ഗൗരംഗയ്ക്കുള്ള താല്പര്യം. അപ്പൊ ഈ കാഴ്ചപ്പാടിൽ ഗൗരകീർത്തനം കൃഷ്ണ കീർത്തനത്തെക്കാൾ ഉപകാരപ്രധാനമാണ്. അത്ര കാരുണ്യവാനാണ് ഗൗരംഗ ചൈതന്യ മഹാപ്രഭു. അപ്പൊ ഗൗരകീർത്തനമാണ് കൃഷ്ണ കീർത്തനത്തെക്കാൾ ഉപകാരപ്രദം. ഗൗരകീർത്തനം അർത്ഥമാക്കുന്ന അദ്ദേഹം എന്താണ് അതില്? അതുകൊണ്ടാണ് നമുക്ക് അദ്ദേഹം തന്ന ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഈ പഞ്ചതത്വ മന്ത്രം ജപിക്കുമ്പോ നമ്മള് അത്രയും കാരുണ്യമാണ്. നമ്മൾ ജപിക്കുമ്പോൾ ഉള്ള അപരാധങ്ങളെല്ലാം പൊറുക്കാൻ ചൈതന്യ മഹാപ്രഭുവിന് സാധിക്കും. ചൈതന്യ മഹാപ്രഭു അത്രയും കാരുണ്യവാനാണ്. പിന്നീട് അദ്ദേഹം തരുന്ന മറ്റൊരു നിർദ്ദേശം എന്താന്ന് വെച്ചാൽ, നമ്മള് ഭക്തരല്ലാത്തവർ, കൃഷ്ണാവബോധം ഇല്ലാത്ത വ്യക്തികളിൽ നിന്ന് ഭക്ഷണം സ്വീകരിക്കരുത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾ ഉണ്ടാക്കിയ ഭക്ഷണം നമ്മൾ കഴിക്കരുത് എന്ന് പറയും. നമ്മൾ ആ അവബോധത്തെ അത് മലിനമാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഹോട്ടലിൽ ഇപ്പം എല്ലാവരും എന്തെങ്കിലും ഒരു വെള്ളിയാഴ്ചയൊക്കെ ആവുമ്പോ, വെള്ളിയാഴ്ച വൈകിട്ട് മിക്കവരും എല്ലാവരും ഹോട്ടലില് പിസ്സ, ബർഗർ, ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഹോട്ടലിലൊക്കെ പോയി കഴിക്കും. ഒരു ഫാഷനാണ് ഇപ്പോ. നമ്മൾ എവിടെ പോയാലും ഇന്ന് നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം, അല്ലെങ്കിൽ സൊമാറ്റോ ഇങ്ങനെ ഓർഡർ ചെയ്ത് കഴിക്കും. അപ്പൊ ഇത് എന്താ ചെയ്യുന്ന, നമ്മുടെ കൃഷ്ണാവബോധത്തെ നശിപ്പിക്കുകയാണ് ഇങ്ങനെ ആഹാരം പുറത്തുനിന്ന് കഴിക്കുക എന്ന് പറയുന്നത്. ഇപ്പൊ വെജിറ്റേറിയൻ ഫുഡ് ആണെങ്കിൽ പോലും, ഉള്ളി വെളുത്തുള്ളി ഇല്ലാത്ത ഫുഡ് ആണെങ്കിൽ പോലും, ആരാണ് അത് ഉണ്ടാക്കിയത്? അത് പാചകം ചെയ്യുന്ന വ്യക്തിയുടെ അവബോധം നമ്മളിലേക്ക് കയറുകയാണ്. അദ്ദേഹം പറയും, നമ്മളുടെ ബന്ധുക്കൾ പോലും, കൃഷ്ണാവബോധം അല്ലാത്ത ബന്ധുക്കൾ പോലും ഉണ്ടാക്കുന്നത് നമ്മൾ ഭക്ഷിക്കാൻ പാടില്ല. അത് പക്ഷെ എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ പ്രാക്ടിക്കലാണ്, നമ്മുടെ ഉത്തരവാദിത്വം, നമ്മളുടെ മെച്യൂരിറ്റി, നമ്മുടെ ബുദ്ധിപൂർവ്വം അതിലൊക്കെ ഇടപെടാൻ. നമ്മളിനിപ്പോ എന്റെ വീട്ടുകാര് ആരും ഭക്തരല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ വീട്ടുകാർ ആരെങ്കിലും ഉണ്ടാക്കിയതാണെങ്കിൽ ഇല്ല ഞാൻ കഴിക്കൂല എന്ന് പറഞ്ഞ് നമ്മള് പ്രശ്നം ഉണ്ടാക്കി വീട്ടിലൊരു അടി ബഹളം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തിലല്ല. നമ്മൾ ബുദ്ധിപൂർവ്വം എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യണമെന്നാണ്. ഭക്തന്മാരെല്ലാം ഇങ്ങനെ ടാക്കിൾ ചെയ്യുക, ആരെയും വേദനിപ്പിക്കാതെ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഒരു വെറുപ്പും വിദ്വേഷവും ഇല്ലാതെ ബുദ്ധിപൂർവം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെയൊക്കെ നേരിടാൻ സാധിക്കും. അതിനുള്ള ബുദ്ധിയും നമുക്ക് ഭഗവാൻ തന്നെ തരും. അപ്പൊ അതൊക്കെ നാമം ജപിക്കുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് ആ സാഹചര്യങ്ങളൊക്കെ ഭഗവാൻ നമുക്ക് അതൊക്കെ ടാക്കിൾ ചെയ്യാനുള്ള ഐഡിയാസും ഭഗവാൻ നമുക്ക് തന്നെ പറഞ്ഞു തരും. നമ്മൾ ചിരിച്ചുകൊണ്ട്, നമ്മളെ വല്ലതൊക്കെ പറയുകയായിരിക്കും, നമ്മൾ ചിരിച്ചുകൊണ്ട് സ്നേഹത്തോടെ അതിൽ നിന്ന് ഒഴിവാകുക. അതാണ് അടുത്ത നിർദ്ദേശം അദ്ദേഹം തരുന്നത്. പിന്നീട് എന്താണ്, അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യത്തിന് വേണ്ടിയാണ് അദ്ദേഹം എപ്പോഴും യാചിക്കുന്നത്. അപ്പൊ ഗൗരഭജൻ നടത്തുക, നിങ്ങൾ നവദീപ് ധാമിന്റെ ശരണം പ്രാപിക്കുക, നവദീപ് ധാമില് ഗൗരഭജൻ നടത്തൂ, അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം നേടൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നീട് അദ്ദേഹം തരുന്ന ഒരു നിർദ്ദേശം, അഞ്ചാമത്തെ ഒരു നിർദ്ദേശമാണ്, നമ്മള് ലളിതമായിട്ട് ജീവിക്കുക, ലളിതമായി കഴിക്കുക, ലളിതമായിട്ട് വസ്ത്രധാരണം ചെയ്യുക, നമ്മളുടെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്നത് നിർത്തുക. അപ്പൊ ആഹാരം കഴിക്കുന്നത് നമ്മളുടെ ഇന്ദ്രിയത്തെ സംതൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയല്ല, ജീവൻ നിലനിർത്താൻ വേണ്ടി കഴിക്കുക എന്നാണ്. നമുക്കറിയാം ജഗന്നാഥദാസ് ബാബാജി എങ്ങനെയാണ് ഓരോ ദിവസം, ചില ദിവസം 3-4 ദിവസം ഒന്നും കഴിക്കില്ല. എന്നിട്ട് നമുക്കൊന്നും അത് ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റില്ല. അതും അദ്ദേഹത്തിന്റെ ഒരു നിർദ്ദേശമാണ്. നമ്മൾ ഒരിക്കലും ഉയർന്ന വൈഷ്ണവരെ ഇമിറ്റേറ്റ് ചെയ്യാൻ പാടില്ല.
അവരുടെ കാൽപാദം പിന്തുടരുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ആഹാരം ഒന്നും കഴിക്കാതിരിക്കണമെന്നല്ല, ലളിതമായിട്ട് കഴിക്കുക. ഒരുപാട് അത്യാഹാരം അത് നമ്മുടെ ഭക്തിയെ നാശം വരുത്തുന്നതാണ്. അത്യാഹാരം ആവശ്യത്തിൽ കൂടുതൽ കഴിക്കുക. പിന്നെ നമ്മളുടെ ഡ്രസ്സിങ് വളരെ ലളിതമായ രീതിയിൽ ഒരുപാട് എന്നാൽ അത് നമ്മുടെ അവബോധം അതാണ് പ്രധാനം. ഇദ്ദേഹം ലളിതമായി ഡ്രസ്സ് ധരിക്കാൻ പറയുന്നു എന്ന് പറഞ്ഞാലും ഇപ്പോ ഗൃഹസ്ഥ ജീവിതം സ്വീകരിച്ച സ്ത്രീകൾക്ക് ഇപ്പൊ നമ്മൾ കല്യാണത്തിലൊക്കെ പോകുമ്പോൾ നല്ല ഡ്രസ്സൊക്കെ, അതിലൊന്നും കുഴപ്പമില്ല. നമ്മൾ അതിൽ ഒരുപാട് അറ്റാച്ച്ഡ് ആവാൻ പാടില്ല, അതില് ആസക്തരാവാൻ പാടില്ല. എനിക്ക് ഈ ഡ്രസ്സ് ഇങ്ങനെ ആയിരിക്കണം. ചിലരൊക്കെ മാസങ്ങൾക്ക് മുമ്പേ ആ ഡ്രസ്സിനെ കുറിച്ച് ചിന്തിച്ച് ആ ഡ്രസ്സ് വാങ്ങിച്ചു വെച്ച് അതിന് അത് തന്നെ ചിന്തിച്ച് ഞാൻ ഉടുക്കുമ്പോ ഞാൻ ഒരുപാട് സുന്ദരിയായി ഇരിക്കുമോ എന്നൊക്കെ ചിന്തിച്ച് അതിലങ്ങ് ഭയങ്കര അറ്റാച്ച്ഡ് ആവും. അത് പാടില്ല. അതാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ആസക്തി ഉണ്ടാകാൻ പാടില്ല. പിന്നീട് അദ്ദേഹം തരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം എന്താന്ന് വെച്ചാല്, ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് വരും. അതെല്ലാം എങ്ങനെ കാണണം? അതെല്ലാം ഭഗവാന്റെ അനുഗ്രഹമായിട്ട് കാണണം. ഓരോ ചിലരൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവിടെ കൊണ്ട് തീർന്നു. ഇത്ര നാള് ഞാൻ നാമം ജപിച്ചിട്ട് ഇതൊക്കെ അനുഭവിക്കാനായിരുന്നോ എനിക്ക് ഇങ്ങനെ ഒരു ഈ ഭഗവാനെ വിളിച്ചത്. നമ്മളെ ബന്ധുക്കൾ വരെ കുറ്റപ്പെടുത്തും. അതാണ് ഇതിനകത്തുള്ള ഏറ്റവും, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരും കാണില്ല. ഈ ഭയങ്കര ഭക്തയാണല്ലോ എന്നിട്ടാണ് ഇതൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പലരും ചോദിക്കും. അപ്പൊ ഈ ജീവിതത്തിൽ വരുന്ന വീഴ്ചകൾ, നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഒക്കെ വരും. അതൊക്കെ സ്വാഭാവികമാണ്. നമ്മുടെ കർമ്മഫലം വെച്ചിട്ടും എല്ലാം നമുക്കിങ്ങനെ, പിന്നെ ഭഗവാന്റെ ഓരോ പരീക്ഷണങ്ങളായിട്ടൊക്കെ ഓരോ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരും. അതെല്ലാം ഭഗവാന്റെ കാരുണ്യമായിട്ട് കാണുക. ഇപ്പൊ കർമ്മഫലത്തിന്റെ ആണെങ്കിൽ നമുക്ക് ഒരു കാര്യത്തിൽ സന്തോഷിക്കാം. ഞാൻ ചെയ്ത ആ കർമ്മത്തിന്റെ ഫലമാണ് എനിക്കിപ്പോ വന്നത്. അതങ്ങ് തീർന്നല്ലോ, ആ ഫലം വന്നു, അത് കഴിഞ്ഞു. അപ്പൊ അങ്ങനെ സമാധാനിക്കാം. അതും ഭഗവാന്റെ കാരുണ്യം. അപ്പൊ നമ്മളുടെ ആ കർമ്മഫലം എല്ലാം കത്തിച്ച് കളഞ്ഞാലേ നമുക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഓരോ ജീവിതത്തിൽ വരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം ഭഗവാന്റെ കാരുണ്യമായിട്ട് കാണുക. പിന്നീടുള്ള അദ്ദേഹത്തിന്റെ ഒരു നിർദ്ദേശമാണ്, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നമ്മള് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഞാൻ വലിയ സംഭവമാണ്, സ്വന്തമായിട്ട് നമ്മളെ കുറിച്ച് ഇങ്ങനെ സ്തുതിച്ച് സംസാരിക്കാൻ പാടില്ല. നമ്മൾ പൊങ്ങച്ചം പറയല്ലോ, ഞാൻ ഒരുപാട് നാമം ജപിക്കും, ഞാൻ ഇന്ന് 100 മാല ജപിച്ചു, അല്ലെങ്കിൽ ഞാൻ ഇന്ന കാര്യങ്ങൾ ഭക്തിയുത സേവനത്തിൽ ഇതൊക്കെ ചെയ്തു എന്ന് നമ്മളിങ്ങനെ വലിയൊരു അഹങ്കാര ഭാവത്തില് പൊങ്ങച്ചം പറയും. അത് ചെയ്യാൻ പാടില്ല. അതെല്ലാം നമ്മളുടെ ഭജനയെ നശിപ്പിക്കും. കൂടാതെ വേറൊരു വ്യക്തിയെ, ഒരു ഭക്തനെയോ കുറ്റം പറയാൻ പാടില്ല. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ആ ഭക്തൻ ചെയ്തത് കണ്ടില്ലേ, ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? അല്ലെ ഒരു ഭക്തൻ പ്രസാദം കഴിക്കുമ്പോ എത്രയാണ് കഴിക്കുന്നത്, 4 പേരുടെയാണ് ഒറ്റയ്ക്ക് കഴിച്ചു തീർക്കുന്നത് എന്നൊക്കെ നമ്മൾ കുറ്റം പറയും. അങ്ങനെ കുറ്റം പറയാൻ പാടില്ല. അത് പറയുന്നത് നമ്മളുടെ ഭക്തിയെ നശിപ്പിക്കും. അത് നമ്മളുടെ ഭജനയെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും. നമ്മൾ പോലും അറിയില്ല. അതാണ് ഇതിനകത്തുള്ള കാര്യം. നമ്മൾ അറിയാതെ ഇങ്ങനെ പറഞ്ഞു പോവും. പിന്നെ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ നാമജപത്തിൽ എപ്പോഴെങ്കിലും ആ ജപിക്കാൻ മടി എങ്ങാനും നമുക്ക് വരുന്നുണ്ടോ, അപ്പൊ നമ്മൾ മനസ്സിലാക്കുക എവിടെയോ ഞാനൊരു അപരാധം ചെയ്തിട്ടുണ്ട്. ആ അപരാധം ചെയ്യുമ്പോഴാണ് നമുക്ക് നാമരുചി കുറഞ്ഞു വരും. അതിങ്ങനെ ഗ്രാജുവൽ ആയിട്ടാണ്. നമ്മള് പഠിച്ചില്ലേ, എന്താണ് ഒരു വൈഷ്ണവ അപരാധം ചെയ്യുക എന്ന് പറഞ്ഞാൽ, മതയാന വന്ന് ഒരു പൂന്തോട്ടത്തിൽ വന്ന് ചവിട്ടി എല്ലാം മെതിക്കുന്ന പോലെയാണ്. നമ്മളുടെ ഭക്തി ലതയെ ചവിട്ടി മെതിച്ച് അത് നശിപ്പിച്ചു കളയും. അപ്പൊ അത് ഒറ്റ ദിവസം കൊണ്ടല്ല ഈ ഭക്തിലത ഇങ്ങനെ പോകുന്നെന്ന് നമ്മൾ അറിയുന്നത്. നമ്മൾ ഗ്രാജുവൽ ആയിട്ടായിരിക്കും നമ്മളുടെ ഭക്തിയിൽ താഴോട്ട് പോകുന്നത്. നമ്മുടെ നാമജപത്തിൽ എപ്പോഴേലും രുചി കുറയുന്നുണ്ട് എന്നെല്ലാം എന്തെങ്കിലും ഒന്ന് നമുക്ക് നോട്ടീസ് ചെയ്താൽ, ഭക്തിയുത സേവനം ചെയ്യുന്നതിൽ എന്തെങ്കിലും ഇന്ന് വേണോ നാളെ പോരെ എന്തെങ്കിലും നമ്മൾ പിന്നീട് ആക്കാം, ഒരു മടി തോന്നിയാൽ അപ്പോഴേ നമ്മള് അവിടുന്ന് കറക്റ്റ് ചെയ്യണം. നമ്മള് അറിയാതെ ആയിരിക്കും, എന്താണ് ആരടുത്താണ് ഞാൻ അപരാധം ചെയ്തതെന്ന് നമുക്ക് അറിയില്ലായിരിക്കും. ഭഗവാനോട് സാഷ്ടാംഗം പ്രണമിച്ച്, ഏത് വൈഷ്ണവനാണെങ്കിൽ ഞാൻ എന്തേലും അപരാധം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷമ ചോദിക്കുക. അല്ലെ ആ വൈഷ്ണവൻ നമ്മൾ അപരാധം ചെയ്തത് നമുക്ക് അറിയാമെങ്കിൽ ആ വൈഷ്ണവന്റെ അടുത്ത് തുറന്നു പറഞ്ഞ് അദ്ദേഹത്തിന്റെ കാരുണ്യം സ്വീകരിക്കുക. അല്ലെങ്കിൽ ഭഗവാനോട് എല്ലാം തുറന്ന് സമർപ്പിക്കുക.
അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ ഭക്തിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, ഈ ഭജനയുടെ പേരില് നമ്മൾ മടിയന്മാരാകാൻ പാടില്ല. അത് മറ്റൊരു നിർദ്ദേശം അദ്ദേഹം തന്നതാണ്. അതായത് എനിക്ക് ഭജിക്കാനുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ നമ്മളുടെ കടമ ചെയ്യാതിരിക്കുകയും മറ്റുള്ള ഭക്തിയുത സേവനങ്ങൾ ചെയ്യാതിരിക്കുകയും ചെയ്യാൻ പാടില്ല. ഭജന പിന്നെ പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം, 10ാമത്തെ ഒരു നിർദ്ദേശം ഇദ്ദേഹം തന്നത് എന്താന്ന് വെച്ചാല്, നിങ്ങള് വെറുതെ ഇങ്ങനെ നാമം ജപിച്ച് കയറ് വലിക്കുന്ന പോലെ ജപമാലയുടെ മുത്തുകൾ ഇങ്ങനെ മാറ്റി മാറ്റി പോകുന്നതിന് നല്ലത് ഒരു വൈഷ്ണവന്റെ വീട്ടില് അവിടെ പച്ചക്കറി നടാൻ നട്ടു കൊടുക്കുന്നതാണ്. അപ്പൊ ഒരു വൈഷ്ണവന്റെ വീട്ടില് പച്ചക്കറി നട്ട് കിളിപ്പിക്കുന്നതാണ് ലക്ഷങ്ങൾ നാമം ഇങ്ങനെ വെറുതെ ജപിക്കുന്നത്. അതായത് ശ്രദ്ധയില്ലാതെ നാമം ജപിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു വൈഷ്ണവന്റെ വീട്ടില് പച്ചക്കറി നട്ട് വളർത്തുന്നതാണ്. അങ്ങനെയെങ്കിലും പ്രയോജനമായിട്ടെ, അല്ലാതെ കയറ് വലിക്കുന്ന പോലെ ചുമ്മാ ഇങ്ങനെ മനസ്സ് വേറെ എവിടെയോ ആണ്, വായിൽ ഇങ്ങനെ നാമം വരുന്നുണ്ട്, ഒരു ശ്രദ്ധയും ഇല്ലാതെ നാമം ജപിച്ചിട്ട് ഒരു കാര്യവുമില്ല. അപ്പൊ ശ്രദ്ധയോടെയുള്ള നാമജപം, ശ്രദ്ധയോടെ നാമം ജപിക്കാൻ പറ്റുന്നില്ലേ ആ സമയം നമ്മൾ അത് നാമജപം ഒന്ന് നിർത്തിയിട്ട്, ഇപ്പൊ നമ്മൾ ചിലപ്പോൾ 4, 5 നാമമൊക്കെ ഓക്കെ ആയിരിക്കും, പിന്നെ അങ്ങോട്ട് നമ്മുടെ ശ്രദ്ധ വരത്തില്ല. അപ്പൊ നമ്മൾ അവിടെ ഒരു ബ്രേക്ക് എടുക്കുക. ബ്രേക്ക് എടുത്തിട്ട് എന്തെങ്കിലും വായിക്കുകയോ, അതായത് ഏതെങ്കിലും ഒരു ശ്ലോകം നമ്മൾ പഠിക്കാൻ ശ്രമിക്കുകയോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ശ്ലോകത്തിന്റെ പർപ്പോട്ട് പ്രഭാതയുടെ ഏതെങ്കിലും ഒരു പുസ്തകം ഒരു കുറച്ച് വായിക്കുക. അപ്പൊ നമ്മൾ ശ്രദ്ധ തിരിച്ച് വീണ്ടും നാമം ജപിക്കുക. അപ്പം നമ്മളുടെ ശ്രദ്ധയോടെ നാമജപം അതാണ് ഏറ്റവും പ്രധാനം. അല്ലാതെ ഇങ്ങനെ നാമം ജപിക്കുന്നത് കയറ് വെറുതെ വലിക്കുന്ന പോലെയാണ്. അതിലും നല്ലത് വൈഷ്ണവന്റെ വീട്ടില് അവർക്ക് സേവനമായിട്ട് വൈഷ്ണവ സേവ ചെയ്യുക. അതായത് വൈഷ്ണവ സേവ, അത് നാമരുചി. ആ നാമരുചി ഇല്ലാത്തതുകൊണ്ടാണ് ശ്രദ്ധയില്ലാതെ നാമം ജപിക്കുന്നത്. അപ്പം ശ്രദ്ധയോടെ നാമം ജപിക്കാൻ, ആ നാമരുചി കിട്ടാനായിട്ട് ഒരു വൈഷ്ണവന് സേവ ചെയ്യുക. വൈഷ്ണവന് സേവ ചെയ്യുക എന്നുള്ളതിനാണ് അദ്ദേഹം ഉദാഹരണമായിട്ട് പറഞ്ഞത്, ഒരു വൈഷ്ണവന്റെ വീട്ടില് പച്ചക്കറി നട്ട് വളർത്തുക. അപ്പൊ അങ്ങനെങ്കിലും അവരെ സേവ ചെയ്യുമ്പോൾ വൈഷ്ണവൻ അതില് സന്തുഷ്ടനാകുമ്പോ നാമരുചി ഓട്ടോമാറ്റിക് ആയിട്ട് വരും. അതിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ഉദാഹരണം കണ്ടു അല്ലെ, ചില ഭക്തന്മാര് ജഗന്നാഥദാസ് ബാബാജിയുടെ അടുത്ത് അഷ്ടകാലിയെ ലീല സ്മരണ വേണം എന്നൊക്കെ പറഞ്ഞു ചെന്നപ്പോ അദ്ദേഹം എന്താ പറഞ്ഞത്, നിങ്ങൾ അവിടെ ആ കത്തിരിക്ക വളർത്തു, അവിടെ വെള്ളം ഒഴിക്കാൻ പറഞ്ഞു. അങ്ങനെ 9 മാസം വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അവർക്ക് ഈ ലീലകളൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല. അവരിട്ടിട്ട് നേരെ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ അടുത്ത് ചെല്ലും. അപ്പൊ ഭക്തി വിനോദ് ഠാക്കൂർ എന്താണ് പറഞ്ഞത്, നിങ്ങൾ കുറച്ചു നാളൂടെ നിന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടിയേനെ. ഒരു വൈഷ്ണവനെ സംതൃപ്തിപ്പെടുത്തുക. വൈഷ്ണവനെ സംതൃപ്തിപ്പെടുത്തുമ്പോ നമ്മൾക്ക് ബാക്കി ഭഗവാന്റെ ആ സ്മരണകളെല്ലാം നമുക്ക് ആ വൈഷ്ണവന്റെ കയ്യിലാണ് എല്ലാം ഉള്ളത്. അതാണ് നമ്മൾ ഇന്നത്തെ ആ ഭജനയിൽ കണ്ടത്. എന്താ, കൃഷ്ണൻ അങ്ങയുടേതാണ്, അങ്ങേക്ക് മാത്രമേ എനിക്ക് അങ്ങേക്ക് അത് തരാനുള്ള ശക്തി അങ്ങേക്കാണുള്ളത്. കൃഷ്ണനെ നമുക്ക് തരാനുള്ള ശക്തി ആ വൈഷ്ണവനാണുള്ളത്, ആചാര്യനാണുള്ളത്. അതുകൊണ്ട് ഞാൻ അങ്ങയുടെ പുറകെ ഉറക്കെ കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ച് ഓടുകയാണ്. അപ്പോ ആ വൈഷ്ണവ സേവ ചെയ്യുമ്പോൾ നമുക്ക് നാമരുചി ഉണ്ടാകും. പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട്, മുതിർന്ന വൈഷ്ണവരെ ഒരിക്കലും ഇമിറ്റേറ്റ് ചെയ്യാൻ പാടില്ല. അവരുടെ കാൽപാദം പിന്തുടരുക. അവരെന്ത് ചെയ്തു അത് അതുപോലെ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. ഒരു സന്യാസം സ്വീകരിച്ച വ്യക്തി ചെയ്യുന്ന പോലെ ഒരു ഗൃഹസ്ഥന് ചെയ്യാൻ സാധിക്കില്ല. ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയാണ്. ഗൃഹസ്ഥർക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അപ്പൊ ഒരു ബാബാജി ചെയ്യുന്ന പോലെ നാമം ജപിക്കാന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ രാവിലെ തൊട്ട് രാത്രി വരെ നമുക്ക് നാമം ജപിക്കാൻ, ഒന്നാമത് നമുക്ക് അതിൽ ശ്രദ്ധ വരത്തില്ല. പിന്നീട് നമ്മളെ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അപ്പൊ ആ റെസ്പോൺസിബിലിറ്റീസിലൊന്നും മടി കാണിക്കാൻ പാടില്ല, അതെല്ലാം ചെയ്യണം. ഉയർന്ന വൈഷ്ണവരെ കാൽപാദം പിന്തുടരുക. അവർ നമുക്ക് തന്ന നിർദ്ദേശങ്ങൾ എന്താണോ അത് പാലിക്കുക, അല്ലാതെ അവരെ അതുപോലെ ഇമിറ്റേറ്റ് ചെയ്യാൻ പാടില്ല. ഇതാണ് അദ്ദേഹം നമുക്ക് തന്ന നിർദ്ദേശങ്ങൾ. പിന്നീട് ജഗന്നാഥദാസ് ബാബാജിയുടെ അവസാന കാലത്ത് അദ്ദേഹത്തിന് ഭഗവാന്റെ ദർശനം കിട്ടി. നവദ്വീപിൽ വെച്ചിട്ട് സാക്ഷാത് ഭഗവാൻ കൃഷ്ണന്റെ ദർശനം അദ്ദേഹത്തിന് കിട്ടി. അപ്പൊ അദ്ദേഹത്തിന് അത്രയും പരമാനന്ദം ലഭിച്ചു ആ ജീവിതത്തില്. അവസാന കാലത്തിലാണ് അദ്ദേഹത്തിന് ആ ദർശനം കിട്ടിയത്. കൂടാതെ അദ്ദേഹം ആരാണ്, കൃഷ്ണലീലയിലെ രസിക മഞ്ജരി ആയിട്ടാണ് അദ്ദേഹം കൃഷ്ണലീലയിൽ സേവനം ചെയ്യുന്നത്.
വൃന്ദാവനത്തിലെ ഗോപാലബാഗിലുള്ള സോനാർ ഗൗരംഗ ക്ഷേത്രത്തിൽ ശ്രീ ജഗന്നാഥദാസ് ബാബാജി ഒരിക്കൽ സൂര്യകുണ്ഡത്തിൽ ആരാധിച്ചിരുന്ന ഗൗരനിത്തായി ദേവതകളുണ്ട്. അപ്പൊ സൂര്യകുണ്ടിലായിരുന്നു അദ്ദേഹത്തിന്റെ ഭജൻ കുട്ടീരാണിത്. ഇവിടെ ഇരുന്നാണ് അദ്ദേഹം ഭജനയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ സമാധി സ്ഥലവും ഇതെല്ലാം സൂര്യകുണ്ടിന്റെ അടുത്താണ് ഭജൻ കുട്ടീരുള്ളത്. ഇത് സിദ്ധ മധുസൂദൻ ദാസ് ബാബാജിയുടെ ആ സമാധിയുടെ അടുത്ത് തന്നെയാണ് ഇത്. അപ്പൊ ജഗന്നാഥദാസ് ബാബാജിയുടെ സമാധി എന്ന് പറയുന്നത് ഇത് നവദ്വീപിലാണ് അദ്ദേഹത്തിന്റെ സമാധി. ഈ ഭജൻ കുട്ടീര് സൂര്യകുണ്ടിന്റെ അടുത്താണ്, അത് വൃന്ദാവനിലാണ് ഭജൻ കുട്ടീരുള്ളത്. ഇദ്ദേഹത്തിന്റെ സമാധി ഉള്ളത് നവദ്വീപില് ഇതാണ് കേല ദ്വീപ്. ആ ദ്വീപില് ജഗന്നാഥദാസ് ബാബാജിയുടെ സമാധിയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ജഗന്നാഥദാസ് ബാബാജിയോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിന്റെ ആ ഗുണഗണങ്ങൾ നമ്മളുടെ ജീവിതത്തിലും ഭക്തിയിലും മുന്നോട്ട് പോകാനുള്ള ആ ഗുണഗണങ്ങളെല്ലാം അദ്ദേഹത്തിൽ നിന്ന് നമുക്കും തരാനുള്ള കാരുണ്യം കാണിക്കണമേ എന്ന്. ശ്രീ ജഗന്നാഥദാസ് ബാബാജി കി ജയ്. ഹരേ കൃഷ്ണ.